ശ്രീ പുരാശ്രീ എന്താ ആ ചിരിയിൽ തന്നെ നമ്മൾ എല്ലാരെയും അങ്ങ് മയക്കും. ഏത് പാട്ടാ പാടുന്നേ? സത്യം ശിവൻ സുന്ദരൻ. ഹിന്ദി 50s to 80s അല്ലേ? ആ റൗണ്ടില് നല്ല പാട്ട്. അതെ. ഇതും റിമി ചേച്ചി സ്ഥിരം പാടാറുള്ള പാട്ടാണ്. ഗാനമേളയിൽ നന്നായി പാടുക.
शिवं सुन्दरम् ईश्वर सत्य है सत्य ही शिव है शिव ही सुंदर है सत्यं शिवं सुन्दरम् सत्यं शिवं പൂർണ്ണശ്രീ വളരെ സത്യം ശിവം സുന്ദരം നന്നായി ഇത്രയും നല്ല പാട്ട്, ഇത്രയും വലിയൊരു പാട്ട്, പാട്ടാണ് ഈ അല്ലേ? പാട്ട് എടുത്തേനെ പാടിയേനെ മോളെ പ്രത്യേക ഒരു ഭയങ്കര ഒരു കൈയടി വേണം ശരിക്കും. നന്നായി പാടി കേട്ടോ. നല്ല എക്സ്പ്രഷൻ, നല്ല എനിക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ തെറ്റുകളൊന്നും എനിക്ക് പെട്ടെന്ന് ആർക്കും പറ്റില്ല. അയ്യോ അത് കുഞ്ഞുമാവ് ഇത്രയും പാടിയില്ല ആർക്കും ഒന്നും പറയാൻ തോന്നില്ല. നല്ല ഹെവി ആയിട്ടുള്ള ഒരു സോങ് ആണ്. അത് മോള് നന്നായി പാടി കേട്ടോ. മിടുക്കി. സാറിന്റെ അടുത്തോട്ട് പോവാ. എന്റെ മോളെ എന്താ ഈ പാടിയത്? എനിക്ക് വിശ്വസിക്കാനും കൂടെ പറ്റുന്നില്ല. ഇത്ര കൊച്ചു മോളീശ്വര, എനിക്ക് ഭയങ്കരമായി മോളെ, ഭയങ്കര ഫീല്, ഭയങ്കര എന്റെ കണ്ണുന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി. സത്യം ആ കേട്ടപ്പോ ഭയങ്കര ഫീല് മോളെ. ആ ബീജത്തിന്റെ പിന്നെ ഹമ്മിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൂപ്പർ. തേർഡ് ബീജിനേക്കാൾ മുന്നൊരു ഹമ്മിയൊക്കെ ഇല്ലേ, നല്ല ഫീൽ ഉണ്ടായിരുന്നു. എല്ലാം പറഞ്ഞ ബിഗിനിങ് മാത്രം കുറച്ചും കൂടി ഫീൽ കൊടുത്താൽ നന്നായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് അങ്ങനെ പാടുമ്പോൾ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. പക്ഷെ അത് കുറച്ചും കൂടെ ഒരു വിബ്രേറ്റ് കൊടുത്ത് നല്ലൊരു കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, നന്നായി പാടിയിട്ടുണ്ട് മോള്. എന്തോ ഭയങ്കര എന്താ പറയാ, ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ശരിക്കും ഒരു ദൈവിക ഫീലിംഗ് ഒക്കെ ശരിക്കും അത് ശരിക്കും ഞാൻ പണ്ട് ഗാനമേളയ്ക്ക് പ്രോഗ്രാമിന് ഞാൻ പാടിയിരുന്നു. അപ്പൊ ഫ്ലൂട്ടിന്റെ ഫസ്റ്റ് ബീജൊക്കെ ഞാൻ വയലിന് സോളോ വെച്ചിരുന്നത്. അപ്പൊ ഞാൻ ആ കാലഘട്ടം എന്തോ വല്ലാണ്ട് ഇതായിപ്പോയി, ഭയങ്കര ഹോണ്ടിങ് ആയിപ്പോയി. ഇത് ഒരു മോളെ ഈ പാട്ട് എന്ത് രസമായിട്ട് മോള് പാടിയെന്നറിയോ, വളരെ നന്നായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ചില തിങ്സിന്റെ സംഭവങ്ങൾ അതൊക്കെ പിന്നെ ഇത്രയും മോള് ഇത്രയും നന്നായി പാടിയ, അതെ അത് ഒരിക്കലും പറയാൻ പാടില്ല. എങ്കിൽ പോലും ഞാൻ പറയണതാണ്, അത് പറയേണ്ട കടമ എന്റേതാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയ നിസ്സാര കാര്യങ്ങൾ അത് പക്ഷെ വലിയൊരു ഇതായി തോന്നിയില്ല. ഞാൻ പാട്ടിനകത്ത് അങ്ങനെ മുഴുകിപ്പോയി. ഓക്കെ മോൾ, ഞാൻ മോളുടെ പാട്ട് കേട്ടില്ല ആദ്യം ഏതോ പാട്ട് മോളെ വന്നിട്ട് കെട്ടിപ്പിടിച്ചത്. ഇത് പാട്ടിന് സെലക്ഷനാണ്, മനസ്സിലായില്ല. അതേ സമയത്ത് വേറെ ഏതെങ്കിലും പാട്ട് പാടിയാൽ ചിലപ്പോൾ നമുക്കത് ഇത്ര ഇഷ്ടപ്പെടില്ല ആയിരിക്കും. പക്ഷെ ഇത് മോള് പാടിയിട്ടുണ്ടല്ലോ, സെലക്ഷൻ സൂപ്പറായിട്ട് മോളെ. മോൾക്ക് നല്ല രീതിയിൽ പാടാൻ പറ്റുന്ന സെലക്ഷൻ ആയിരുന്നു. അതിന് അച്ഛനും അമ്മയ്ക്കും അല്ല, പാരന്റ്സിന് നേരത്തെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ അഭിമാനിക്കാം. നല്ല പാടുന്ന ഒരു മോളെ കിട്ടിയതിന്. ഇന്നത്തെ പാട്ട് എന്ത് പറയുന്നു? നന്നായി പാടിയും എപ്പോഴും അത് പിന്നെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതിനകത്തിരിക്കുന്ന എല്ലാ മക്കളും പിന്നെ ചിലപ്പോ അങ്കിള് ചിലപ്പോ വഴക്കൊക്കെ പറയും. അപ്പൊ അത് വേറെ ഉദ്ദേശിച്ചിട്ടൊന്നല്ല കേട്ടോ. ഇതുപോലെ പാടണം മക്കൾ. എല്ലാ പാട്ടും അടിപൊളിയാണെങ്കിൽ ശരി, നല്ല മെലഡി ആണെങ്കിൽ പോലും ഇതുപോലെ മുഴുകി നല്ല ആ പാട്ടിനോട് എന്താ പറയാ നീതി പുലർത്തിപ്പാട് കേട്ടോ. ഓക്കെ മോൾ പോന്നോളൂ കേട്ടോ. താങ്ക് യു സോ മച്ച്. താങ്ക് യു.